IBC Live 2020 News Bulletin'ലേക്ക് സ്വാഗതം. കഴിഞ്ഞ 20 മണിക്കൂറിനുള്ളിലെ 20 പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ആദ്യം ഇന്നത്തെ സ്പെഷ്യൽ സെഗ്മെന്റ് കാണാം. സുമനസുകളുടെ സഹായം തേടുകയാണ് ഓട്ടോ തൊഴിലാളിയായ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 20 വാർഡ് ചേരക്കാപ്പറമ്പ് വലിയ വീട്ടിൽപ്പടിയിലെ ഓട്ടോ തൊഴിലാളിയായ കോലോത്തൊടി സുരേന്ദ്രൻ. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ഒരു വർഷത്തോളമായി ഡയാലിസിസ് ചെയ്തു വരികയാണ്. 30 വർഷമായി ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്തിയിരുന്ന ഇയാൾക്ക് 3 മക്കളും ഭാര്യയുമാണുള്ളത്. മൂത്ത മകന് കാര്യമായ ജോലിയില്ല. മറ്റ് 2 പേരും വിദ്യാർത്ഥികളുമാണ്. തയ്യൽ തൊഴിലാളിയായിരുന്ന സുരേന്ദ്രന്റെ ഭാര്യ ശ്രീദേവി വൃക്ക നൽകുവാൻ തയ്യാറാണ്. കോവിഡ് 19 കാരണം മെഡിക്കൽ കോളേജിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർത്തിവച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വൃക്ക മാറ്റിവെക്കണമെന്ന് ഡോക്ടർ അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയും ശസ്ത്രക്രിയയും നടത്തുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിനായി 12 ലക്ഷം രൂപയോളം ചിലവ് വരും. ഈ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി ചികിത്സാ കമ്മിറ്റിയുടെ പേരിൽ അങ്ങാടിപ്പുറം കാനറ ബാങ്കിൽ സുമനസുകളുടെ കാരുണ്യവും സഹായവും പ്രതീക്ഷിച്ച് അക്കൌണ്ട് തുറന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് നാട്ടുകാരും ഈ നിർധന കുടുംബവും. കെ ടി സുരേന്ദ്രൻ, ചികിത്സാ കമ്മിറ്റി, കാനറ ബാങ്ക് അങ്ങാടിപ്പുറം ശാഖ. അക്കൌണ്ട് നമ്പർ 4265100004469. IFSC കോഡ് CNR B 00042 എന്ന അക്കൗണ്ടിലേക്കോ 9895235955 എന്ന ഗൂഗിൾ പേ നമ്പറിലേക്കോ സഹായം നൽകണമെന്നാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന. പാവപ്പെട്ട ഒരു കുടുംബത്തിന്റെ അത്താണിയായ സുന്ദരന്റെ ജീവൻ രക്ഷിക്കാനുള്ള നാട്ടുകാരുടെ പരിശ്രമത്തിൽ IBC ലൈവിന്റെ പ്രേക്ഷകരും പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് നാണക്കേടിന്റെ തോൽവി. റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോടാണ് കൊൽക്കത്ത പരാജയപ്പെട്ടത്. ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ സ്കോറായ 84 റൺസ് ലക്ഷ്യവുമായി ഇറങ്ങിയ ബാംഗ്ലൂർ 2 വിക്കറ്റ് നഷ്ടത്തിൽ വിജയം കൈക്കലാക്കി. ദേവ്ദത്ത് പടിക്കലും ആരോൺ ഫിഞ്ചും ചേർന്ന് ബാംഗ്ലൂരിന് മികച്ച തുടക്കം നൽകി. തുടർന്ന് ഇരുവരും പുറത്തായതിനു ശേഷം എത്തിയ ഗുർകീരത് സിംഗും കോഹ്ലിയും ചേർന്ന് 13.3 ഓവറിൽ 85 റൺസ് എടുത്ത് ഇന്നിംഗ്സ് പൂർത്തിയാക്കുകയായിരുന്നു. ഇന്ന് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടും. ഈ മത്സരത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി പ്രശസ്ത സ്പോർട്സ് ലേഖകൻ കമാൽ വരദൂർ ചേരുന്നു. T20 ക്രിക്കറ്റിൽ ഫാസ്റ്റ് ബൗളർമാരാണെങ്കിലും സ്പിൻ ബൗളർമാരാണെങ്കിലും അവരാണ് ഏറ്റവും അധികം ആക്രമിക്കപ്പെടാറ്. അല്ലെങ്കിൽ ഒരു തരത്തിലും ബാറ്റ്സ്മാൻമാരുടെ കരുണയില്ലാതെ ആകെ ഒഴിലുന്നവരാണ് ബൗളർമാർ എന്ന് പറയുന്നത്. ഏറ്റവും മികച്ച, അതായത് ലോകത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർ എടുക്കുക, ഏറ്റവും വേഗതയേറിയ ഫാസ്റ്റ് ബൗളർ എടുക്കുക, സിങ്ങും സീമും എല്ലാം ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന ഫാസ്റ്റ് ബൗളർ എടുക്കുക, ആരും ആക്രമിക്കപ്പെടുന്ന ഒരു കാഴ്ച. പാറ്റ് കമ്മിൻസ് ഏറ്റവും നല്ല ബൗളറാണ്. ധാരാളം സീമേഴ്സിനെ ഉദാഹരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആക്രമിക്കപ്പെടുമ്പോൾ പലപ്പോഴും T20 ക്രിക്കറ്റ് എന്ന് പറയുന്നത് ബാറ്റ്സ്മാൻമാരുടെ ഒരു ഒരു ശരിക്കും ഒരു താവളം തന്നെയാണ്. അവിടെയാണ് മുഹമ്മദ് സിറാജ് എന്ന ഹൈദരാബാദുകാരൻ, തനി സാധാരണക്കാരനായ ഒരു പയ്യൻ, സാധാരണ കുടുംബാംഗം. ആ പയ്യൻ ഇന്ന് 4 ഓവറുകൾ എറിയുന്നു. കേവലം കൊടുത്തത് 8 റൺസാണ്. 3 വിക്കറ്റ് അദ്ദേഹം നേടുന്നുണ്ട്. 2 മെയ്ഡനുമുണ്ട് അതിൽ. ആദ്യമായിട്ടാണ് തുടർച്ചയായിട്ട് 2 ഓവറുകൾ ഒരു സീമർ IPLൽ മെയ്ഡനാക്കി മാറ്റുന്നത്. 3 വിക്കറ്റും നേടുന്നു അദ്ദേഹം. അതുകൊണ്ട് ഇന്നത്തെ താരം എന്നല്ല, മുഹമ്മദ് സിറാജൻ, അദ്ദേഹം ഇടയ്ക്ക് ഇന്ത്യൻ ടീമിൽ വന്നു പുറത്തായ ഒരാളാണ്, വീണ്ടും വരും എന്നുള്ളതിന്റെ സൂചന കൂടിയായി അബുദാബിയിലെ ഇന്നത്തെ പ്രകടനം. ബാംഗ്ലൂർ റോയൽ ചാലഞ്ചേഴ്സ് ഗംഭീരമായി വിജയിച്ച മത്സരം, അല്ലെങ്കിൽ കൊൽക്കത്ത തകർന്ന മത്സരത്തിൽ 100 മാർക്ക് അല്ലെങ്കിൽ 101 മാർക്ക് സിറാജിന് തന്നെ. സ്വവർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കൾ. സ്വവർഗ ബന്ധത്തിന് നിയമപരിരക്ഷ വേണമെന്ന് മാർപ്പാപ്പ. റോം ചലച്ചിത്രമേളയിൽ ബുധനാഴ്ച പ്രദർശിപ്പിച്ച ഫ്രാൻസിസ്കോ എന്ന ഡോക്യുമെന്ററിയിലായിരുന്നു സ്വവർഗബന്ധങ്ങൾ അധാർമികമാണെന്ന മുൻഗാമികളുടെ നിലപാട് തിരുത്തിക്കൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വന്നത്. കേരളത്തിൽ ഇന്ന് 8369 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 160 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്.
7262 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 883 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 64 ആരോഗ്യ പ്രവർത്തകർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 6839 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. 26 മരണങ്ങളാണ് ഇന്ന് കോവിഡ് 19 മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 1232. സർക്കാർ ജീവനക്കാർക്ക് ഇനി സാലറി കട്ട് വേണ്ടെന്ന് മന്ത്രിസഭാ തീരുമാനം. ധനവകുപ്പിന്റെ ശുപാർശ മന്ത്രിസഭായോഗം അംഗീകരിക്കുകയായിരുന്നു. ഭരണാനുകൂല സംഘടനകളടക്കം എതിർത്ത സാഹചര്യത്തിലാണ് വീണ്ടും ശമ്പളം പിടിക്കാനുള്ള നീക്കം ഉപേക്ഷിച്ചത്. നേരത്തെ പിടിച്ച ശമ്പളം ഏപ്രിൽ മുതൽ PF ലയിപ്പിക്കും. കോവിഡ് കാല പ്രതിസന്ധിയുടെ സാഹചര്യത്തിലാണ് പ്രളയത്തിന് ശേഷം വീണ്ടും സാലറി കട്ട് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. പാകിസ്ഥാനിലെ കറാച്ചിയിൽ ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സംഭവ വികാസങ്ങളും നാടകീയ രംഗങ്ങളും ഉണ്ടായതായ റിപ്പോർട്ട്. സിന്ധ് പോലീസ് മേധാവിയെ പാക് സൈന്യം തട്ടിക്കൊണ്ടുപോയെന്ന ആരോപണത്തിൽ സൈനിക മേധാവി ഖുമർ ജാദേവ് ബജ്വ അന്വേഷണത്തിന് ഉത്തരവിട്ടു. കറാച്ചിയിലെ സൈനിക കമാൻഡറോടാണ് സൈനിക മേധാവി ജനറൽ ഖുമർ ജാദേവ് ബജ്വ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടത്. ഇന്ത്യ US ജപ്പാൻ നാവികസേനകളുടെ ഈ വർഷത്തെ മലബാർ സൈനിക അഭ്യാസത്തിന് ഓസ്ട്രേലിയയെയും ക്ഷണിച്ച ഇന്ത്യയുടെ നടപടിയെ സ്വാഗതം ചെയ്ത് പ്രമുഖ US സെനറ്റർമാർ. ഇന്ത്യയും ചൈനയുമായുള്ള അതിർത്തി സംഘർഷം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ വളരെ ശ്രദ്ധേയമായ നീക്കമാണിതെന്ന് സെനറ്റർമാർ ചൂണ്ടിക്കാട്ടുന്നു. മലബാർ എക്സർസൈസിന് ഓസ്ട്രേലിയയുടെ പങ്കാളിത്തവും ഉണ്ടാകുമെന്നത് തിങ്കളാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. 4 ക്വാഡ് അംഗരാജ്യങ്ങളും ചേർന്ന് നടത്തുന്ന ആദ്യ സൈനിക അഭ്യാസമാവും ഇത്. തായ്വാനുമായി വാണിജ്യ ബന്ധത്തിലേർപ്പെടാൻ ഇന്ത്യ തീരുമാനിച്ചതിന് പിന്നാലെ മുന്നറിയിപ്പുമായി ചൈന. ഇന്ത്യ ഏകീകൃത ചൈന നയം പിന്തുടരണമെന്നും തായ്വാനോട് ഇന്ത്യ ഇടപെടുന്നത് വിവേകത്തോടെ ആയിരിക്കണമെന്നും വ്യക്തമാക്കിയാണ് ചൈന ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ദിവസങ്ങൾക്ക് മുൻപ് ടിബറ്റൻ മേഖലയുടെ മേൽനോട്ടത്തിനായി അമേരിക്ക നിയമിച്ച റോബർട്ട് ഡെസ്ട്രോ ടിബറ്റിലെ പുറത്താക്കപ്പെട്ട ഭരണകൂടത്തിന്റെ അധ്യക്ഷനായ ഡോബ്സാങ് സാങ്കേയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനെതിരെയും ചൈന കടുത്ത പ്രതിഷേധം. സംസ്ഥാനത്തെ കോവിഡ് നിർണയ പരിശോധനകളുടെ നിരക്കുകൾ പരിഷ്കരിച്ച് സംസ്ഥാന സർക്കാർ. പല പരിശോധനകളുടെയും നിരക്കുകൾ കുറച്ചാണ് പുതിയ പരിഷ്കരണം. RT-PCR പരിശോധനയുടെ നിരക്ക് 2100 ആക്കി. നേരത്തെ ഇതിന് 2750 ആയിരുന്നു. 3000 രൂപയുണ്ടായിരുന്ന ട്രൂനാറ്റ് ടെസ്റ്റിന്റെ നിരക്ക് 2100 ആക്കി കുറച്ചു. ആന്റിജൻ പരിശോധനയ്ക്ക് 625 രൂപയും ജീൻ എക്സ്പേർട്ട് ടെസ്റ്റിന് 2500 രൂപയുമായിരിക്കും. സംസ്ഥാനത്തെ കോവിഡ് പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ആരോഗ്യവകുപ്പ് ശ്രമം തുടരുന്നതിനിടെയാണ് പരിശോധനകളുടെ നിരക്ക് കുറച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിട്ടത്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അധിക്ഷേപങ്ങൾക്കെതിരെ നടപടി ശക്തമാക്കുന്നതിന് നിയമത്തിൽ ഭേദഗതി വരുത്താൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇതിനായി CRPC ഭേദഗതി വരുത്തും. സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപങ്ങൾക്കെതിരെ നിയമങ്ങൾ ശക്തമല്ലെന്ന ആക്ഷേപത്തെ തുടർന്നാണ് സർക്കാർ തീരുമാനം. അനിൽ അക്കര MLA വിമർശനവുമായി മന്ത്രി AC മൊയ്തീൻ. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പാവപ്പെട്ടവന് കിടപ്പാടം നൽകുന്ന പദ്ധതിയുമായി സഹകരിക്കാനുള്ള നന്മ MLA ഇല്ലാതെ പോയതാണ് ഇക്കഴിഞ്ഞ നാളുകളിൽ വടക്കാഞ്ചേരി നേരിട്ട കെടുതികളിലൊന്ന്. അഴിമതി ആരോപണമെന്ന പുകമറയിൽ പദ്ധതിയെ തകിടം മറിക്കാനായിരുന്നു അനിലിന്റെ ശ്രമം. CBIക്ക് നേരിട്ട് പരാതി നൽകി. അന്വേഷണം തിരുതകൃതിയായി നടത്തി. എന്നിട്ടും അനിൽ നിരാശനാണ്. ഉദ്ദേശിച്ച പദ്ധതികളൊന്നും വേണ്ടപോലെ ഫലിക്കുന്നില്ലെന്നും AC മൊയ്തീൻ പറയുന്നു. സോളാർ തട്ടിപ്പിൽ മണക്കാട് സ്വദേശിയിൽ നിന്ന് 75 ലക്ഷം രൂപ തട്ടിയെടുത്തുന്ന കേസിൽ ബിജു രാധാകൃഷ്ണന് ശിക്ഷ വിധിച്ചു. 3 വർഷത്തെ കഠിന തടവും 10,000 രൂപ പിഴയുമാണ് ശിക്ഷ. എന്നാൽ വിവിധ കേസുകളിലായി 5 വർഷത്തിലധികം ജയിൽവാസത്തിലായതിനാൽ ഇനി തടവ് ശിക്ഷ അനുഭവിക്കേണ്ടതില്ല. പിഴ മാത്രം അടച്ചാൽ മതിയാകും. രാജ്യത്തെ സർക്കാർ ഇതര മനുഷ്യാവകാശ സംഘടനകളെ സർക്കാർ പരിമിതപ്പെടുത്തുന്നുണ്ടെന്ന ആരോപണവുമായി രംഗത്തെത്തിയ UN മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ മിഷേൽ ബാച്ചലൈറ്റ്സിന് മറുപടിയുമായി ഇന്ത്യ. വിദേശകാര്യ വക്താവ് അനുരാഗ് ശ്രീവാസ്തവയാണ് ഇതുമായി ബന്ധപ്പെട്ട് മറുപടി നൽകിയത്. വ്യക്തതയില്ലാത്ത നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭരണകൂടം NGOകളുടെ വിദേശ ധനസഹായം മുടക്കുകയാണെന്നും മിഷേൽ ബാച്ചലൈറ്റ്സ് പറഞ്ഞിരുന്നു. ഈ പരാമർശത്തിനാണ് ഇന്ത്യ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ആസിയാൻ ഉച്ചകോടിയിലേക്ക് ഇന്ത്യയെ ക്ഷണിച്ച് വിയറ്റ്നാം.
ആഗോള വേദികളിൽ ഒഴിച്ചുകൂടാനാകാത്ത രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നാണ് വിയറ്റ്നാമിന്റെ ക്ഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. നവംബർ 13 മുതൽ 15 വരെയാണ് ആസിയാൻ ഉച്ചകോടി നടക്കുന്നത്. കൊറോണയുടെ പശ്ചാത്തലത്തിൽ വെർച്വലായാണ് ഉച്ചകോടി നടക്കുക. സൗഹൃദ ചർച്ചകളിൽ പങ്കെടുക്കാൻ ഇന്ത്യ ഉൾപ്പെടെ 10 രാജ്യങ്ങളെയാണ് ആസിയാന്റെ അധ്യക്ഷസ്ഥാനത്തുള്ള വിയറ്റ്നാം ക്ഷണിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയ, കാനഡ, ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, റഷ്യ, അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവയാണ് ഇന്ത്യയ്ക്കു പുറമെ സൗഹൃദ ചർച്ചകളിൽ പങ്കെടുക്കുന്ന മറ്റ് രാജ്യങ്ങൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്റെ 3ാം സീസണിലും ക്ലബ്ബ് മാറി നൈജീരിയൻ മുന്നേറ്റ താരം ബാർത്തലോമിയോ ഓഗ്ബെച്ചെ. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിച്ച ഓഗ്ബെച്ചെ വരുന്ന സീസണിൽ മുംബൈ സിറ്റിക്കായി ബൂട്ടുകെട്ടും. മുംബൈ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതേസമയം ലീഡ്സ് യുണൈറ്റഡ് മധ്യനിര താരമായ കാൽവിൻ ഫിലിപ്സ് 1 മാസത്തോളം പുറത്തിരിക്കുമെന്ന് ക്ലബ്ബ് അറിയിച്ചു. തോളിനേറ്റ പരിക്കാണ് ഫിലിപ്സിന് പ്രശ്നമായിരിക്കുന്നത്. എന്നാൽ തോളിന് ശസ്ത്രക്രിയ വേണ്ടിവരില്ല എന്നത് താരത്തിന് ചെറിയ ആശ്വാസം നൽകും. ലീഡ്സ് യുണൈറ്റഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒന്നാണ് ഫിലിപ്സ്. ലീഡ്സിന്റെ ആദ്യ 5 ലീഗ് മത്സരങ്ങളിലും താരമുണ്ടായിരുന്നു. പ്രമുഖ തമിഴ് നടൻ വിജയ് BJP യിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ വീണ്ടും തള്ളി അച്ഛൻ. അതേസമയം വിജയ് രാഷ്ട്രീയത്തിൽ വരുമെന്ന സൂചന പ്രമുഖ ഡയറക്ടർ കൂടിയായ SA ചന്ദ്രശേഖർ നൽകി. താൻ രാഷ്ട്രീയത്തിൽ ചേരുമെന്ന വാർത്തകളും ചന്ദ്രശേഖർ തള്ളി. തനിക്ക് സ്വന്തമായി ഒരു സംഘടനയുണ്ട്, ഇതുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം അറിയിച്ചു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സൂപ്പർ താരം ഡ്വെയിൻ ബ്രാവോ IPLിൽ നിന്ന് പിന്മാറുന്നു. പരുക്കിനെ തുടർന്നാണ് താരത്തിന്റെ പിന്മാറ്റം. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിനിടെയാണ് വെസ്റ്റ്ഇൻഡീസ് താരത്തിന് പരിക്കേറ്റത്. ചെന്നൈ CEO കാശി വിശ്വനാഥനാണ് ബ്രാവോ ശേഷിക്കുന്ന IPL മത്സരങ്ങളിൽ കളിക്കില്ലെന്ന് അറിയിച്ചത്. 1-2 ദിവസത്തിനുള്ളിൽ ഈ ഓൾറൗണ്ടർ നാട്ടിലേക്ക് മടങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചു. ലോകരാജ്യങ്ങളിൽ നിന്നും കനത്ത തിരിച്ചടി നേരിട്ട് ചൈന. 5G നെറ്റ്വർക്ക് ശൃംഖല സ്ഥാപിക്കുന്നതിനായി ചൈനീസ് ടെലികോം കമ്പനികളിൽ നിന്നും വാങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് സ്വീഡൻ സർക്കാർ വിലക്കേർപ്പെടുത്തി. വൻകിട ടെലികോം കമ്പനികളായ വാവേ, ZTC എന്നിവരിൽ നിന്നും വാങ്ങിയ ഉപകരണങ്ങളാണ് ഉപയോഗിക്കരുതെന്ന് സർക്കാർ നിർദ്ദേശിച്ചത്. ആദായ നികുതി നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഫേസ്ലെസ് അസസ്മെന്റ് സ്കീമിനെ കുറിച്ച് വയനാട് ഫീൽഡ് ഔട്ട്റീച്ച് ബ്യൂറോ വെബിനാർ സംഘടിപ്പിച്ചു. വയനാട് ഇൻകം ടാക്സ് ഓഫീസർ ശ്രീ സന്ദേശ് V പുതിയ രീതിയെക്കുറിച്ച് വിശദീകരിച്ചു. വയനാട് ചേംബർ ഓഫ് കൊമേഴ്സും ബത്തേരി റോട്ടറി ക്ലബ്ബുമായും സഹകരിച്ചാണ് വെബിനാർ സംഘടിപ്പിച്ചത്. സത്യസന്ധരായ നികുതിദായകരെ ആദരിക്കുക എന്നതാണ് ഫേസ്ലെസ് അസസ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ശ്രീ സന്ദേശ് പറഞ്ഞു. ആദായ നികുതി പരിശോധനകൾ എല്ലാം ഇ പ്രോസസിംഗ് ആകുന്നതുകൊണ്ട് നടപടിക്രമങ്ങളിൽ കൂടുതൽ സുതാര്യത കൈവരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. വിവിധ തട്ടിലുള്ള പരിശോധനകളെക്കുറിച്ചും വിശകലനങ്ങളെക്കുറിച്ചുമെല്ലാം വെബിനാർ വിശദീകരിച്ചു. ചേംബർ ഓഫ് കൊമേഴ്സ് ജനറൽ സെക്രട്ടറി ശ്രീ EP മോഹൻദാസ് സ്വാഗതവും ബത്തേരി റോട്ടറി ക്ലബ് പ്രസിഡന്റ് ശ്രീ EV വിനയൻ നന്ദിയും പറഞ്ഞു. വയനാട് ഫ്രീ പബ്ലിസിറ്റി ഓഫീസർ ശ്രീ പ്രജിത് കുമാർ, ശ്രീ CUDAYAKUMAR തുടങ്ങിയവർ സംസാരിച്ചു. IBC Live 2020 ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ വെബ്സൈറ്റ്, ഫേസ്ബുക്ക് പേജ്, YouTube എന്നിവ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.